ദില്ലിയിൽ വായുമലിനീകരണം അതിരൂക്ഷമാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ചൊവ്വാഴ്ച വരെ നിർത്തിവെക്കാൻ നിർദ്ദേശമുണ്ട്. ഒപ്പം സ്കൂളുകൾക്കും ബുധനാഴ്ച വരെ അവധിയാണ്. ധനേഷ് രവീന്ദ്രൻ ചേരുന്നു ദില്ലിയിൽ നിന്നും. ധനേഷ്, എന്തെല്ലാമാണ് നിലവിലെ സ്ഥിതി നേരിടാനുള്ള അടിയന്തര ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്? വിനീത, ഇന്നലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ മാസം 5 വരെ നിരോധിച്ചുകൊണ്ട് ദില്ലി നഗരത്തിനകത്ത് നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. ഇതിന് പിന്നാലെ സ്കൂളുകൾക്ക് 5 ദിവസത്തെ അവധിയും പ്രഖ്യാപിച്ചു. ബുധനാഴ്ച വരെ സ്കൂളുകൾക്ക് അവധിയാണ്. ദില്ലിയിൽ ഇപ്പോൾ ആരോഗ്യ അടിയന്തരാവസ്ഥയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്ക് ഇന്ന് ലഭിക്കുന്ന കണക്കുകൾ പ്രകാരം രാവിലെ 5 മണിക്ക് ലോധി റോഡിൽ സ്ഥാപിച്ചിട്ടുള്ള വായു സൂചിക നിലവാര സൂചിക അനുസരിച്ച് 500 വായു 500 വരെ എത്തിയിരിക്കുന്നതാണ്. ഇപ്പോൾ 7 മണിക്കുള്ള പുതിയ കണക്കനുസരിച്ച് 465 ദില്ലിയിലെ വായു നിലവാര ഗുണനിലവാര സൂചിക. ഏതായാലും ഗുണനിലവാര സൂചികയിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ തുടരുകയാണ്. 400 കടന്നാൽ തന്നെ അതിതീവ്രമായ ഒരവസ്ഥയാണ് ദില്ലിയിൽ ഉണ്ടായിരിക്കുന്നത്. ദില്ലി ഇപ്പോൾ ഒരു ഗ്യാസ് ചാമ്പറിന് സമാനമായ അവസ്ഥയിലാണ് കടന്നു പോകുന്നത്. ആളുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊപ്പം തന്നെ ചുമ, കണ്ണിനുള്ളിൽ നീറുന്ന അവസ്ഥ വരെ ഉണ്ടാകുന്ന വലിയൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യകരമായ എല്ലാ കാര്യത്തിലും പ്രത്യേക നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാരും ഒപ്പം തന്നെ ദില്ലി സർക്കാരും തന്നിട്ടുണ്ട്. ഏതായാലും വായു മലിനീകരണത്തിന് വലിയ മാറ്റമൊന്നുമില്ലാതെ തുടരുകയാണ്. 2 ദിവസത്തിനുള്ളിൽ ഈ സ്ഥിതിയിൽ ചെറിയ മാറ്റം ഉണ്ടാകുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. വിനീത.